ഹായ് മൈ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സ്റ്റഡി മെറ്റീരിയൽ ആൻഡ് ഇ ബുക്ക് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ഒരു ഫ്ലോർ പ്ലാൻ ക്രിയേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വാസ്തു അറിയാൻ പാടില്ലാത്ത ആർക്കിടെക്റ്റ്, എഞ്ചിനീയർ, ഡ്രാഫ്റ്റ്സ്മാൻ തുടങ്ങിയവർക്ക് 1x72 cm എന്ന രീതിയിൽ കൺവേർട്ട് ചെയ്തിട്ടുള്ള അളവുകളും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ഫ്ലോർ പ്ലാൻ ക്രിയേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആദ്യമേ ഉയർച്ച കാഴ്ചകളൊക്കെ നോക്കിയിട്ടാണ് ഒരു പ്ലോട്ട് നല്ലതാണോ ചീത്തയാണോ എന്ന് പറയുന്നത്. അത് വാസ്തുക്കാരൻ തന്നെ ചെയ്യണം. അപ്പം നിങ്ങൾ സാധാരണ ചെയ്യുന്നതെന്ന് വെച്ചാൽ, നിങ്ങൾ നേരെ പോവുക, അതിൻ്റെ സർവീസ് സ്കെച്ച് എടുക്കുക, അല്ലെങ്കിൽ അതിനകത്ത് പ്ലാൻ വരയ്ക്കുക എന്നുള്ളതിന് ഭാരമായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയാണ് ഒരു ഫ്ലോർ പ്ലാൻ വരച്ചിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ ചെയ്യേണ്ടത് ആ ദിശയ്ക്ക് അനുസരിച്ച്, മറ്റേ ദിശ എന്ന് പറഞ്ഞാൽ മഹാദിക്കുകൾ, കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക്, ഈ നാല് മഹാദിക്കുകളിൽ ഏതിന് വേണമെങ്കിലും അഭിമുഖമായിട്ട് നമുക്ക് വീട് നിർമ്മിക്കുന്നതിനകത്ത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഏറ്റവും നല്ലത് 0-0 degree തന്നെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ ഒരു ±, ഒരു 15 degree വരെ മാക്സിമം പണിയെല്ലാം കഴിയുമ്പോൾ വരെ വരാം, അതിനുള്ള ഒരു കറക്ഷനും വരാൻ പാടില്ല. അപ്പോൾ 0-0 degree ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ആ 0-0 degree തന്നെ ഒരു 4 മൂലകളുള്ള ഒരു സമചതുരം ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ സമചതുരം ഉണ്ടാക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ദീർഘചതുരമെങ്കിലും ഉണ്ടാക്കണം. അങ്ങനെ ദീർഘചതുരം ഉണ്ടാക്കാൻ നേരത്ത് അതിൻ്റെ വിസ്താരവും ദീർഘം എന്ന് പറഞ്ഞാൽ കോലിൻ്റെ മൾട്ടിപ്പിൾ ആയിക്കഴിഞ്ഞാൽ ഏറ്റവും നല്ലത്. അപ്പോൾ ഒരു കോല എന്ന് പറയുന്നത് നമ്മൾ എടുക്കുന്നത് 72 cm എന്ന അളവാണ്. അപ്പോൾ 72 cm മൾട്ടിപ്പിൾ ആയിട്ടുള്ള അളവുകൾ നമ്മൾ കൊടുക്കുന്ന രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ വീഡിയോയ്ക്കകത്ത് നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ദിശയ്ക്കനുസരിച്ച് വാസ്തുമണ്ഡലം എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതിന് ഉദാഹരണ സഹിതമാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. അതിനകത്ത് നമ്മൾ കൊടുത്തേക്കുന്നതെന്ന് വെച്ചാൽ, ഒരു പ്ലോട്ടിൽ വാസ്തു പ്രകാരം പരിശോധിക്കേണ്ട കാര്യങ്ങൾ, വാസ്തുമണ്ഡലത്തിൻ്റെ അളവെടുക്കുന്നത് റോഡ് ദിശയ്ക്ക് സമാന്തരമല്ല എങ്കിൽ എങ്ങനെയാണ് വാസ്തുമണ്ഡലം ക്രമീകരിക്കുന്നത്, ഒരു പ്ലോട്ടിൽ എത്രത്തോളം വീട് നിർമ്മിക്കാൻ സാധിക്കും, 20m x 16m സ്ഥലത്ത് എങ്ങനെയാണ് വാസ്തുമണ്ഡലം ക്രമീകരിക്കുന്നത്, അളവുകൾ സഹിതം പറയുന്നുണ്ട്. വാസ്തുമണ്ഡലത്തിൻ്റെ ഉയരം എത്രയാണ്, വാസ്തുമണ്ഡലം മുഴുവൻ കെട്ടണോ, ഭൂമിയുടെ ഉയർച്ച താഴ്ചകൾ ഏതാണ് നല്ലത്, എത്ര ഡിഗ്രി വരെ ചരിക്കാം, തുടങ്ങിയ എല്ലാം ഒരു ഡ്രോയിങ്ങിലൂടെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന രീതിയാണ് നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ അത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത്, വീഡിയോ മേടിക്കുന്നവർക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാം, ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ഒരു ദിശയ്ക്കനുസരിച്ച് ആദ്യമേ ഒരു ചതുരം ഉണ്ടാക്കുക എന്നുള്ളതാണ് ആദ്യമേ ചെയ്യേണ്ടത്. അതിന് പറയുന്ന പേരാണ് വാസ്തുമണ്ഡലം അല്ലെങ്കിൽ ചെറുമുറ്റം എന്ന് പറയുന്നത്. ആ വാസ്തുമണ്ഡലത്തിന് വെളിയിൽ നടക്കുന്ന കാര്യങ്ങളും ഈ വീടുമായിട്ടൊരു ബന്ധമില്ല എന്നുള്ളതാണ് വാസ്തുവിൻ്റെ ആദ്യത്തെ പ്രിൻസിപ്പിൾ. അത് ദിശയ്ക്കനുസരിച്ച് കൃത്യമാക്കിയിട്ടുള്ള ഒരു ചതുരമായിരിക്കണം എന്നാണ് ആദ്യം പറയുന്നത്. അതിനുശേഷം നമ്മൾ അതിനകത്ത് സ്ഥാനങ്ങൾ ക്രമീകരിക്കണം. അപ്പം അല്പക്ഷേത്രവിധി അനുസരിച്ച് ഇപ്പോഴത്തെ നമ്മുടെ ചെറിയ പ്ലോട്ട് അനുസരിച്ച് നമ്മളൊന്നുകിൽ തെക്ക് പടിഞ്ഞാറേ ഖണ്ഡത്തിലേക്ക് വീട് നിൽക്കുന്ന രീതിയിലോ, അല്ലെങ്കിൽ വടക്കിഴക്കേ ഖണ്ഡത്തിലേക്ക് വീട് നിൽക്കുന്ന രീതിയിലോ നമ്മൾ സ്ഥാനം കൽപ്പിച്ച് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ മുറ്റത്തിൻ്റെ അളവ് കൊടുക്കുന്നത് മിനിമം കൊടുക്കേണ്ടത് 9:1 സൂത്രവണ്ണം എന്ന് പറയുന്ന അളവാണ് കൊടുക്കേണ്ടതാണ് ഏറ്റവും നല്ലത്. സൂത്രവണ്ണം എന്ന് പറഞ്ഞാൽ ആ 10/12 എന്നുള്ളതാണ്. അപ്പോൾ 9:1 12 കൂടെ കൂട്ടിയിട്ടുള്ള അളവ് അവിടെ ചേർത്ത് മിനിമം മുറ്റം കൊടുക്കുന്ന രീതി ചെയ്യുന്നതാണ് നല്ലത്. അങ്ങനെ കൊടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു 9:1 കൊടുക്കുക, അതും കിട്ടാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു 10/1 മിനിമം മുറ്റം നമ്മൾ കൊടുക്കുന്ന രീതിയിൽ വേണം ക്രമീകരിച്ച് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അങ്ങനെ നമ്മൾ മുറ്റത്തിൻ്റെ അളവുകളൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് അതിൻ്റെ വിസ്താരം കൊടുക്കുന്നതാണ്. വിസ്താരം എപ്പോഴും പതയോനിപ്പെടുത്തിയ രീതിയിൽ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പതയോനി കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും അതിനകത്ത് അങ്കുലങ്ങൾക്ക് വിച്ഛേദിക്കാത്ത രീതിയിൽ, ഇപ്പോൾ നമ്മളെടുക്കുന്നത് അങ്കുലം എന്ന് പറഞ്ഞാൽ 3 cm, അപ്പോൾ അങ്കുലത്തിൽ നിന്ന് വിച്ഛേദിക്കാത്ത രീതിയിൽ നമ്മൾ ഔട്ടർ അളവ് കൊടുത്തിട്ട് നമുക്ക് ചെയ്യുന്നതിനകത്ത് കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. പതയോനിപ്പെടുത്തിയാണ് ഏറ്റവും നല്ലത്. പതയോനിപ്പെടുത്തിയിട്ടുള്ള അളവുകൾ ഏതൊക്കെയാണെന്നുള്ളത് നമ്മൾ ആ ടേബിളിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. അതെങ്ങനെയാണ് അളവെടുക്കണമെന്നുള്ളതൊക്കെ നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. അതായത് നമ്മുടെ 2nd video പറയുന്നത് വീടിൻ്റെ സ്ഥാനം കണ്ട് പതയോനിപ്പെടുത്തിയ വിസ്താരം കൊടുത്ത് ഭിത്തിപ്പുറം ചുറ്റളവ് കണക്കാക്കുന്ന വിധമാണ്. അത് ഉദാഹരണ സഹിതം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. കിഴക്കിനി, തെക്കിനി, പടിഞ്ഞാറിനി, വടക്കിനി എന്നാൽ എന്താണെന്നും കേരളത്തിലെ 2 തരം ആചാര്യന്മാർ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നും അല്പക്ഷേത്രവിധി പ്രകാരം എങ്ങനെയാണ് സ്ഥാനം കാണുന്നതെന്നും സ്ഥാനം കാണുമ്പോൾ കിഴക്കുവശത്താണോ പടിഞ്ഞാറ് വശത്താണോ കൂടുതൽ മുറ്റം നൽകേണ്ടത്, അതുപോലെ തെക്കുവശത്താണോ വടക്കുവശത്താണോ കൂടുതൽ മുറ്റം നൽകേണ്ടത്, മുറ്റത്തിന് ഒരേ അളവ് നൽകിയാൽ എന്താണ് സംഭവിക്കുന്നത്, പതയോനിപ്പെടുത്തിയ അളവ് എന്താണ്, ഉദാഹരണ സഹിതം പതയോനിപ്പെടുത്തിയ അളവ് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്, ഭിത്തിപ്പുറം ചുറ്റളവ് എടുക്കുമ്പോൾ എന്തൊക്കെ അളവുകൾ എടുക്കാൻ പാടില്ല, മുറ്റത്തിൻ്റെ അളവ് സൂത്രവണ്ണം ഉൾപ്പെടെ എങ്ങനെയാണ് എടുക്കേണ്ടത്, ഒരു പ്ലോട്ടിൽ വാസ്തുമണ്ഡലം ക്രമീകരിച്ച് പതയോനിപ്പെടുത്തി വിസ്താരം കൊടുത്ത് ചുറ്റളവ് കണക്കാക്കി ദീർഘം കൊടുക്കുന്നത് എങ്ങനെയാണ്, മുറ്റത്തിന് അളവ് നൽകുന്നത് എങ്ങനെയാണ്, പാദോനദോഷം ഉണ്ടോ എന്ന് പരിശോധിക്കുന്നത് എങ്ങനെയാണ്, വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് കണക്കാക്കുന്നത് എങ്ങനെ തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ 2nd video പറയുന്നത്. അപ്പോൾ 2nd video നമ്മൾ പറയുമ്പോഴത്തേക്ക് നമ്മൾ അതിൻ്റെ കൃത്യമായിട്ട് എങ്ങനെയാണ് സ്ഥാനം കണ്ടിട്ട് ഔട്ടർ അളവ് കൊടുക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഒരു ഉദാഹരണ സഹിതം നമ്മൾ പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ ആ ഒരു വാസ്തുമണ്ഡലം ക്രമീകരിച്ച് അതിനകത്ത് 9/1 നമ്മൾ മിനിമം മുറ്റം കൊടുത്ത് നമ്മൾ അതിനകത്ത് സ്ഥാനം കൽപ്പിച്ച് തെക്ക് പടിഞ്ഞാറേ ഖണ്ഡത്തിലേക്കോ വടക്കിഴക്കേ ഖണ്ഡത്തിലേക്കോ ആ വീട് നിൽക്കുന്ന രീതിയിൽ നമ്മൾ ഔട്ടർ അളവ് ക്രമീകരിച്ചു.
ഔട്ടർലോ ക്രമീകരിക്കാൻ നേരത്ത് കോൽക്കണക്കുകൾ പറയുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെ കോൽക്കണക്കുകൾ ഉപയോഗിക്കാം ഓരോത്തിനും, അതായത് കിഴക്ക് ദർശനമാണെന്നുണ്ടെങ്കിൽ അതിന് എത്രയാണ് നീളധികം വീതി കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ വടക്ക് ദർശനമാണെങ്കിൽ എത്രയാണ് നീളധികം വീതി കൊടുക്കേണ്ടത്, പടിഞ്ഞാറ് ദർശനമാണെങ്കിൽ ഏതൊക്കെ അളവാണ് നീളധികം വീതി കൊടുക്കേണ്ടത്, അത് പ്രയോറിറ്റി അനുസരിച്ച് 1, 2, 3, 4 എന്നുള്ള പ്രയോറിറ്റി അനുസരിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 1-ാമത്തെ പ്രയോറിറ്റി എടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല കാര്യം, അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ 2-ാമത്തെ പ്രയോറിറ്റി എടുക്കാം, 2 കിട്ടിയില്ലെങ്കിൽ 3 എടുക്കാം, 3 കിട്ടിയില്ലെങ്കിൽ 4 എടുക്കാം. അങ്ങനെ അത് കൊടുത്തിട്ടുണ്ട്. അത് പതിവിനിപ്പെടുത്തി വിസ്താരം കൊടുത്തിട്ട് അതിൻ്റെ ദീർഘവും വിസ്താരം കൊടുക്കുന്ന രീതിയും പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ ടേബിളിൻ്റെ അത് കൊടുത്തിട്ടുണ്ട്. ആ രീതിയിൽ നിങ്ങൾക്ക് റെഡി ടു യൂസ് എന്നുള്ള രീതിയിലാണ് നമ്മളത് ചെയ്തേക്കണേ. കേരളത്തിൽ വേറെ ആരും ഇതേപോലെ ഒരു വീഡിയോയും അല്ലെങ്കിൽ ട്യൂട്ടോറിയലും ഒന്നും ചെയ്തിട്ടില്ല. നമ്മളാണ് ആദ്യമായിട്ട് ഇങ്ങനൊരു കാര്യം നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. നമ്മൾ ഒത്തിരി ആൾക്കാരിൽ നിന്നും അതിൻ്റെ അകത്ത് നല്ല ഫീഡ്ബാക്ക് കിട്ടിയതുമായിട്ടുള്ളൊരു കോഴ്സ് ആയതുകൊണ്ടാണ് ഇപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ കോഴ്സുമായിട്ട് പ്രൊമോഷനും കാര്യങ്ങളുമായിട്ട് ഇറങ്ങിയത്. കാരണം അത്രത്തോളം ആൾക്കാർക്ക് നല്ല ഒരു ഫീഡ്ബാക്ക് വന്ന ഒരു ഇ ബുക്ക് ആൻഡ് വീഡിയോ കോഴ്സാണ് ഇത്. അങ്ങനെ നമ്മൾ ഭിത്തിപ്രളവ് ക്രമീകരിച്ച് അതിനകത്ത് ഇപ്പോൾ 75 കോലോ അല്ലെ 75 കോൽ 16 അംഗുലോ അല്ലെ 62 കോൽ 8 അംഗുലോ അങ്ങനെയൊക്കെയുള്ള അളവുകളൊക്കെ പറയും. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നത് എല്ലാം കൺവേർട്ട് ചെയ്ത് സെൻറ്റിമീറ്ററിലേക്കാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ 62 കോൽ 8 അംഗുലം എന്ന് പറഞ്ഞാൽ നീളധികം വീതി 2244 സെൻറ്റിമീറ്റർ കിട്ടണം. അപ്പോൾ അങ്ങനെ ഓരോന്നിനും, അപ്പോൾ അത് 1-ാമത്തെ പ്രയോറിറ്റിയുള്ള അളവാണ്. അങ്ങനെ തുടങ്ങി എല്ലാത്തിൻ്റെ നീളധികം വീതിയായിട്ടുള്ള എല്ലാം കൃത്യമായിട്ട് നമ്മൾ ആ ബുക്കിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. അത് വെച്ച് നിങ്ങൾക്ക് റെഡി ടു യൂസ് ആയിട്ട് നിങ്ങൾക്ക് ഓരോ ദർശനത്തിനനുസരിച്ച് നിങ്ങൾക്ക് കൊടുക്കുന്നതിനകത്ത് കുഴപ്പങ്ങളൊന്നുമില്ല. അത് കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ അത് കഴിയുമ്പോഴത്തേക്കും ആ ഒരു ഔട്ടർ ലൈൻ നമ്മൾ വരച്ചതിന് ശേഷം, അതായത് ഭിത്തിപ്പുറളവ് വരച്ചതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് അതിൻ്റെ ഗൃഹമധ്യ സൂത്രം എന്ന് പറഞ്ഞാൽ സെൻട്രൽ ലൈൻ വരയ്ക്കുക, അതിൻ്റെ 2 ഡയഗണൽ ലൈൻ വരയ്ക്കുക, അതിൻ്റെ ക്രോസ് ആയിട്ടുള്ള ലൈൻ വരയ്ക്കുക, അതിന് ഭിത്തിപ്പുറം തേപ്പും പെയിൻറ്റിങ്ങും കഴിയുമ്പോഴുള്ള ഓഫ്സെറ്റ് എത്രയാണെന്നുള്ളത്, ഇപ്പോൾ 24 സെൻറ്റിമീറ്ററാണ് 24 സെൻറ്റിമീറ്റർ, അല്ലെങ്കിൽ 21 സെൻറ്റിമീറ്ററാണ് 21 സെൻറ്റിമീറ്റർ, അല്ലെ 12 സെൻറ്റിമീറ്ററാണ് 12 സെൻറ്റിമീറ്റർ, അത് എത്രയാണെന്നുള്ള ഭിത്തിക്കലം തേപ്പും പെയിൻറ്റിങ്ങും കഴിയുമ്പോഴുള്ള ഓഫ്സെറ്റ് കൃത്യമാക്കി വരയ്ക്കുക എന്നുള്ളതാണ് അടുത്തത്. 3-ാമത്തെ വീഡിയോയ്ക്ക് നമ്മൾ പറയുന്നത് ഗൃഹമധ്യ സൂത്രത്തിന് ഒഴിവ് നൽകുന്ന വിധമാണ്. അതൊരു ഉദാഹരണ സഹിതം തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് ഡിസൈൻ ഇടണം. അപ്പോൾ നമ്മൾ ആദ്യം ഔട്ടറളവും കാര്യങ്ങളും കൃത്യമായി, ഇനി നമുക്ക് ഡിസൈനും കാര്യങ്ങളും. അപ്പോൾ മുറികളുടെ പൊസിഷൻ, അടുക്കള എവിടെ കൊടുക്കാം, ബെഡ്റൂം എവിടെ കൊടുക്കാം, ലിവിങ് എവിടെ കൊടുക്കാം, ഡൈനിങ് എവിടെ കൊടുക്കാം, ടോയ്ലറ്റ് എവിടെ കൊടുക്കാൻ പാടില്ല തുടങ്ങിയ ഒത്തിരി കാര്യങ്ങളുണ്ട്. ആ ഡിസൈൻ എല്ലാം കൂടെ കൊടുത്തേക്കുന്നതാണ് നമ്മുടെ 5-ാമത്തെ വീഡിയോ. 5-ാമത്തെ വീഡിയോയ്ക്ക് നമ്മൾ ചെയ്യുന്നത് എന്താണ്, അടുക്കള, കിടപ്പ് മുറി, ലിവിങ് ഹാള്, ഡൈനിങ് ഹാള്, ടോയ്ലറ്റ് തുടങ്ങിയ മുറികളുടെ മഹാദിക്കിനനുസരിച്ചുള്ള സ്ഥാനങ്ങൾ. അപ്പോൾ കിഴക്ക് ദർശനമായിട്ടുള്ളതുമ്പോഴത്തേക്കും എങ്ങനെയാണെന്നുള്ള കളർ കോഡ് ഉപയോഗിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തെക്ക് ദർശനമായിട്ടാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ്, വടക്ക് ദർശനമാണെങ്കിൽ എങ്ങനെയാണ്, പടിഞ്ഞാറ് ദർശനമാണെങ്കിൽ ഈ അടുക്കളയുടെ സ്ഥാനം എങ്ങനെയാണ്. പിന്നെ 4 ദർശനം വരുമ്പോഴും ഓരോന്നിനുള്ള അടുക്കളയുടെ സ്ഥാനം എങ്ങനെയാണ്, ഓരോന്നിനുള്ള ബെഡ്റൂമിൻ്റെ സ്ഥാനം എങ്ങനെയാണ്, ലിവിങ് റൂമിൻ്റെ സ്ഥാനം എങ്ങനെയാണെന്നുള്ള കളർ കോഡ് ഉപയോഗിച്ചിട്ട് പറയുന്നതാണ് നമ്മുടെ 5-ാമത്തെ വീഡിയോ. അപ്പം നമ്മൾ ആദ്യം തന്നെ അളവുകളും കാര്യങ്ങളൊക്കെ, നമ്മുടെ ഡിസൈനൊക്കെ നമ്മൾ കൃത്യമാക്കി, ഡിസൈൻ ഇട്ട് കഴിയുമ്പോഴത്തേക്കും പിന്നെ നമുക്ക് അളവുകളിടാം. അപ്പോൾ അളവുകളിടാൻ വേണ്ടിയിട്ടാണ് നമുക്ക് നമ്മുടെ ടേബിൾ കൊടുത്തിട്ടുണ്ട്. ടേബിളിൻ്റെ അകത്ത് 2690 കോമ്പിനേഷനുള്ള മുറികളുടെ അളവ് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് പ്രയോറിറ്റി കൊടുത്തിട്ടുണ്ട് 1 മുതൽ 8 വരെ. 1-ാമത്തെ പ്രയോറിറ്റി എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലത്, 1 എടുക്കാൻ പറ്റിയില്ലെങ്കിൽ 2 എടുക്കുക, 2 എടുക്കാൻ പറ്റിയില്ലെങ്കിൽ 3 എടുക്കുക, 3 എടുക്കാൻ പറ്റിയില്ലെങ്കിൽ 4 എടുക്കുക, അങ്ങനെയാണ് പറയുന്നത്. അതിനകത്ത് സ്റ്റോർ റൂം, ടോയ്ലറ്റ് തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ 7 8 കൊടുത്താൽ മതി, ബാക്കിയുള്ളതിനെല്ലാം 1 മുതൽ 6 വരെ കൊടുക്കുന്നതിനകത്ത് കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ അതിനകത്ത് ആ ഒരു കോമ്പിനേഷനുള്ള അളവുകളൊക്കെ കൊടുത്ത് നിങ്ങൾക്ക് അതിനകത്ത് ആ മുറികളുടെ അളവുകൾ ക്രമീകരിക്കാവുന്നതാണ്. അങ്ങനെ നിങ്ങൾ മുറികളുടെ അളവുകളെല്ലാം ക്രമീകരിച്ച് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് നമ്മൾ മഹാമർമ്മങ്ങൾ ഭിത്തി കെട്ടുന്നുണ്ടെന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ മഹാമർമ്മങ്ങൾ ഭിത്തി കെട്ടുന്നുണ്ടെന്നുള്ളതാണ് നമ്മുടെ 4-ാമത്തെ വീഡിയോയ്ക്ക് അത് പറയുന്നത്. അതെങ്ങനെയാണ് മഹാമർമ്മങ്ങളിൽ നമ്മൾ കണ്ടുപിടിക്കുന്നതിനും അതിന് ഒഴിവ് നൽകുന്നത് എങ്ങനെയാണെന്നും അതൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ആ മഹാമർമ്മങ്ങളിൽ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഭിത്തി കെട്ടുന്നുണ്ടെങ്കിൽ ഒന്നിലേക്ക് നമ്മുടെ ഡിസൈൻ ഇട്ട അളവുകൾ മാറ്റുക, അല്ലെങ്കിൽ നമ്മൾ മുറ്റത്തിൻ്റെ അളവ് ക്രമീകരിച്ച് നമ്മൾ ആ മഹാമർമ്മങ്ങൾ തട്ടാത്ത രീതിയിലേക്ക് നമ്മൾ ക്രമീകരിക്കുകയാണ് ചെയ്യേണ്ടത്. അതേ നമ്മുടെ 6-ാമത്തെ വീഡിയോയ്ക്ക് എന്ന് പറഞ്ഞാൽ മുറികളുടെ ഉള്ളളവ് എടുക്കുന്നത് എങ്ങനെയെന്ന് 4 പ്രയോറിറ്റി ടേബിളുകൾ ഉപയോഗിച്ചിട്ട് നമ്മൾ പറയുന്ന രീതിയാണ്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയാണ് 6-ാമത്തെ വീഡിയോ നമ്മൾ ചെയ്തേക്കുന്നത്. പിന്നെ 7-ാമത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കൈക്കണക്ക് പട്ടിക ഇല്ലാത്തപ്പോൾ ചുറ്റളവിൻ്റെ യോനി സംഖ്യ കാൽക്കുലേറ്റർ ഉപയോഗിച്ച് നമുക്ക് എളുപ്പത്തിൽ കണ്ടുപിടിക്കുന്നത്. ഞാൻ വയസ്സ് എങ്ങനെയാണ് കണ്ടുപിടിക്കണമെന്നുള്ളതിൻ്റെ യൂട്യൂബിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തന്നെ യോനി സംഖ്യയാണ് എളുപ്പത്തിൽ കണ്ടുപിടിക്കുന്നതെങ്കിൽ അതെങ്ങനെയാണെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അത് ഈ ബുക്ക് മേടിക്കുന്ന ആളുകൾക്ക് വേണ്ടി മാത്രം ചെയ്തേക്കുന്ന ഒരു വീഡിയോ ആണ്. അത് ആദ്യം ചെയ്ത വീഡിയോ ആയതുകൊണ്ടാണ് അത് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചെയ്തേക്കുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ ബുക്കിലെ കണ്ടൻറ്റ്, ബുക്കിലെന്തൊക്കെയാണ് നമ്മൾ പറയുന്നതെന്ന് വെച്ചാൽ, ആദ്യത്തെ നമ്മൾ എഴുതിയേക്കുന്നത് വടക്ക് മുൻകാഴ്ചയെങ്കിൽ ഭിത്തിപ്പുറം നീളധികം വീതി 1, 2, 3, 4 പ്രയോറിറ്റി. എന്ന് വെച്ചാൽ വടക്ക് ദർശനമാണെങ്കിൽ നമുക്ക് അധികം നീളധികം വീതി. ഇപ്പോൾ ഞാൻ 2244 സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞ ഉള്ളത്, അതേപോലെ നമുക്ക് 62 കോൽ 8 അംഗുലത്തിന് കൺവേർട്ട് ചെയ്തിട്ടുള്ള അളവാണ് 2244 സെൻറ്റിമീറ്റർ നീളധികം വീതി. അപ്പോൾ അതുപോലെ നമ്മൾ ഓരോ ദർശനത്തിനും, അതായത് കിഴക്ക് ദർശനമാണെങ്കിൽ എത്രയാണെന്നാണ് 2-ാമത് പറയുന്നത്, അതുപോലെ തെക്ക് ദർശനമാണെങ്കിൽ എങ്ങനെയാണ് പറയുന്നതെന്നുള്ളതാണ് 3-ാമത് പറയുന്നത്, 4-ാമത് പടിഞ്ഞാറ് ദർശനമാണെങ്കിൽ എങ്ങനെയാണ് നീളധികം വീതി സെൻറ്റിമീറ്റർ. അത് നമ്മൾ 4 പ്രയോറിറ്റി ആയിട്ട് തിരിച്ചിട്ട് 1, 2, 3, 4 എന്നും പറഞ്ഞ് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പ്രയോറിറ്റിയിലുള്ള അളവുകളൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് നീളധികം വീതിയായിട്ട് നിങ്ങൾക്ക് ആദ്യം ഭിത്തിപ്പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്ക് എളുപ്പത്തിൽ നിങ്ങൾക്ക് ക്രമീകരിക്കാൻ പറ്റും. ടേബിളുകളോ കാര്യങ്ങളോ ഒന്നും വേറെ നോക്കാതെ ഈ ഒരു ഇ ബുക്ക് മാത്രം ഉപയോഗിച്ച് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും.
അഞ്ചാമത് നമ്മൾ കൊടുത്തേക്കണ മുറുകൾക്ക് ഉള്ളളവ് കൊടുക്കുന്നത് എങ്ങനെയാണ്, നീളം അധികം വീതി സെൻറ്റിമീറ്റർ അളവ്, അത് 1, 2, 3, 4 എന്നുള്ള പ്രയോറിറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ 24 സെൻറ്റിമീറ്റർ എന്നുള്ള ഭിത്തിക്കനത്തിലൊക്കെ വെച്ചായിരിക്കും നമ്മൾ ചെയ്യണം. ചില സമയത്ത് നമുക്ക് 24 സെൻറ്റിമീറ്റർ വരെ 23 സെൻറ്റിമീറ്ററോ അല്ലെങ്കിൽ 22 സെൻറ്റിമീറ്ററോ അങ്ങനെയൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചിലപ്പോൾ എല്ലാം നമുക്ക് 6 മൾട്ടിപ്പിൾ ആയിട്ട് കിട്ടിയെന്ന് വരത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്ക് ഒരു രീതിയിൽ നമുക്കത് കോംപ്രമൈസ് ചെയ്യാൻ പറ്റാത്ത മതി. പ്രധാനപ്പെട്ട അളവുകളെല്ലാം അടുക്കള ബെഡ്റൂം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അളവ് കൊടുത്തിട്ട് പിന്നെ അളവ് തള്ളാവുന്ന കാര്യങ്ങൾക്കെല്ലാം ഇതേപോലെ നീളധികം വീതിയിട്ടുള്ള അളവുകൾ വരുന്ന രീതിയിൽ ചുറ്റളവ് ക്രമീകരിച്ച് ചെയ്യാൻ പറ്റുള്ളതാണ് അഞ്ചാമത് കൊടുത്തേക്കണ മുറുകളുടെ ഉള്ളളവ് എടുക്കുന്ന നീളധികം വീതി സെൻറ്റിമീറ്റർ ഉള്ളത് പ്രയോറിറ്റി വെച്ചിട്ടാണ് കൊടുത്തേക്കണം. ആറാമത് നമ്മൾ കൊടുത്തേക്കണത് പതിയോനി പെടുത്തി വിസ്താരം കിഴക്ക് മുൻകാഴ്ച, കിഴക്ക് ദർശനമാണെന്നുണ്ടെങ്കിൽ അതിന് കൊടുക്കേണ്ട വിസ്താരം എത്രയാണെന്നുള്ളതാണ് ഏറ്റവും നല്ലത്. അത് പതിയോനിപ്പെടുത്തി വിസ്താരം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇനിയിപ്പോൾ അത് വടക്ക് മുൻകാഴ്ചയായിട്ടുള്ളതാണെങ്കിൽ 7th കൊടുത്തേക്കുന്നത് പതിയോനിപ്പെടുത്തി വിസ്താരം, 8th കൊടുത്തേക്കണം പതിയോനിപ്പെടുത്തി വിസ്താരം പടിഞ്ഞാറ് മുൻകാഴ്ചയാണെങ്കിൽ എങ്ങനെയാണ് കൊടുത്തേക്കുന്നത്, 9th കൊടുത്തേക്കുന്നത് പതിയോനിപ്പെടുത്തി വിസ്താരം തെക്ക് മുൻകാഴ്ചയാണെങ്കിൽ എല്ലാം നമ്മൾ സെൻറ്റിമീറ്റർ അളവിലാണ് കൊടുത്തേക്കണം. അടിയിലോ കോലിലോ ഒന്നും അല്ല കൊടുത്തേക്കണം. നിങ്ങൾക്ക് ഡീറ്റെയിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് അതേ അളവുകൾ നിങ്ങൾക്ക് അതിനകത്തോട്ട് വരച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തക്ക രീതിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അതിന് 10th നമ്മൾ കൊടുത്തേക്കണം നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന 2690 കോമ്പിനേഷനുള്ള മുറുകളുടെ അളവുകൾ പ്രയോറിറ്റി അനുസരിച്ച് PDF ഫയലായിട്ടാണ് വന്നേക്കണം. ആ PDF ഫയലായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് പ്രിൻ്റ് എടുത്ത് ഉപയോഗിക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് കമ്പ്യൂട്ടറിൽ ഉപയോഗിച്ചതിന് ശേഷം നിങ്ങൾക്ക് ആ ഓരോ മുറികൾക്കും നിങ്ങൾക്ക് വേണ്ട അളവ്, ഇപ്പം നിങ്ങൾക്ക് വേണ്ട അളവ് 270 എന്ന് പറയുന്ന അളവാണെങ്കിൽ ആ 270 എന്നുള്ളത് നമ്മൾ കൺട്രോൾ ഫൈൻഡ് അടിച്ച് കഴിയുമ്പോൾ 270 കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഒത്തിരി അളവുകൾ കിട്ടും. ആ അളവുകളൊക്കെ നമുക്ക് സ്വീകരിക്കാൻ പറ്റുന്ന അളവുകൾ പ്രയോറിറ്റി അനുസരിച്ച് നമുക്ക് എടുക്കാൻ പറ്റും. അതാണ് 10th കൊടുത്താണ്. 11th കൊടുത്തേക്കണം നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന 2690 കോമ്പിനേഷനുള്ള മുറികളുടെ അളവുകൾ, ഉള്ള അളവുകൾ നീളം വീതി നീളധികം വീതി ചുറ്റളവ് കോൽവിരൽ പ്രയോറിറ്റി തുടങ്ങിയ എല്ലാം കൂടെ ചേർത്തിട്ടുള്ള ഒരു PDF ആയിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇനിയിപ്പോൾ അടുത്ത ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ നമ്മൾ 6 സെൻറ്റിമീറ്ററിനാണ് വന്നേക്കുന്നത്. ഇനി അടുത്ത 3 സെൻറ്റിമീറ്ററിൻ്റെ വെച്ചിട്ടുള്ള കൂടെ നമ്മൾ അങ്കുലത്തിൽ വന്നിട്ടുള്ള രീതിയിലുള്ള പ്രയോറിറ്റി ടേബിൾ ഉപയോഗിച്ചുള്ള സാധനമാണ് നമ്മൾ ഇതിൻ്റെ കൂടുതൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഈ ഒരു ഇബുക്ക് ആൻഡ് വീഡിയോ കോഴ്സിൻ്റെ വില വരുന്നത് 500 രൂപയാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് താല്പര്യമുള്ളതെന്ന് പറഞ്ഞുള്ളവർക്ക് ഇത് നിങ്ങൾക്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് ചെയ്യുന്നതിനകത്ത് കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ ബുക്ക് ആൻഡ് വീഡിയോ കോഴ്സ് മേടിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഇന്നത്തെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് മൊത്തം നിങ്ങൾ വായിച്ചു നോക്കിയിട്ട് നിങ്ങൾക്ക് ഉപയോഗപ്രദമാണോ എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് മേടിക്കാം. മേടിച്ച എല്ലാ ആളുകളും പോസിറ്റീവ് റിപ്ലൈ വന്നിട്ടുള്ള ഒരു വീഡിയോ കോഴ്സ് ആൻഡ് ഈ മെറ്റീരിയലാണ്. ഇത് വേറെ എവിടെയും നിങ്ങൾക്ക് കിട്ടത്തില്ല. ഇത് ഞാൻ തന്നെ കണ്ടൻറ്റ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകം സമയമെടുത്തിരുന്ന് ചെയ്തേക്കുന്ന കണ്ടൻറ്റും കാര്യങ്ങളും മാത്രമാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്.